എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ ആൽബർട്ടയിലെ ഓയിൽ സയൻസിൻ്റെ കേന്ദ്രമായ ഫോർട്ട് മക്മുറിയിൽ സ്ഥിതി ചെയ്യുന്ന കിയാനോ കോളേജിനെ പറ്റിയാണ്. ഫോർട്ട് മക്മുറിയിലെ ഒരേ ഒരു കോളേജാണ് കിയാനോ കോളേജ്. അത് സ്പോർട്സിനും ആർട്സിനും അതുപോലെ തന്നെ ട്രേഡിനും വളരെ ഫേമസ് ആയിട്ടുള്ളൊരു കോളേജാണ്. ഇഷ്ടംപോലെ ഓപ്പർച്യൂണിറ്റികൾ നമ്മുടെ പി ആറുകാർക്കും അതുപോലെ തന്നെ നാട്ടിൽ നിന്ന് സ്റ്റുഡൻസായിട്ട് വരുന്നവർക്കും പ്രദാനം ചെയ്യുന്നൊരു കോളേജാണ്. അതിലുപരി നമ്മൾ പുതിയതായിട്ട് അങ്ങോട്ട് പോകാനോ ഈ കോഴ്സിനെ പറ്റി കൂടുതൽ അറിയാനോ കോളേജിനെ പറ്റി കൂടുതൽ അറിയാനോ ആഗ്രഹിക്കുന്നവർക്ക് അവിടെ തന്നെ പഠിക്കുന്ന ഒരു സ്റ്റുഡൻറ്റിൻ്റെ നമ്പറും ഈ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇനീഷ്യലി നിങ്ങൾക്ക് നാട്ടിൽ നിന്ന് വരുന്നവർക്ക് അക്കോമഡേഷൻ്റെ കാര്യങ്ങളെപ്പറ്റി അറിയാനും ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യങ്ങളെപ്പറ്റി അറിയാനും എന്തെങ്കിലും സഹായങ്ങളൊക്കെ ചെയ്തു തരണമെങ്കിൽ അവരെ വിളിച്ചാൽ മതി, ആ നമ്പറിൽ വിളിച്ചാൽ മതി, അവർ അത് ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ നമ്മൾ അവിടുത്തെ അവിടെ പഠിക്കുന്ന സ്റ്റുഡൻസിൻ്റെ കയ്യിൽ നിന്ന് നമുക്ക് ചോദിച്ചറിയാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കിയാനോ കോളേജിൻ്റെ ഫ്രണ്ടിലാണ്. അപ്പോൾ കിയാനോ കോളേജിൻ്റെ ബോർഡ് മെമ്പറും അതുപോലെ തന്നെ സ്റ്റുഡൻ്റ് അസോസിയേഷൻ്റെ പ്രസിഡൻറ്റുമാണ് പുള്ളി. അപ്പോൾ നമുക്ക് റൈറ്റ് ആളെ തന്നെയാണ് കിട്ടിയിരിക്കുന്നത്, വിൽസൺ. അപ്പോൾ പുള്ളി തന്നെ ഈ കോളേജ് ഒന്ന് കാണിച്ചു തരും. നമുക്ക് കോളേജ് ഒന്ന് കണ്ടിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങളിലേക്ക് കിടക്കാം. ഓക്കെ, ഒരു ഹായ് പറഞ്ഞുതരാം. ഹലോ, ഇതാണ് മെയിൻ ബിൽഡിങ്ങിന്റെ പുറത്തായിട്ടാണ് സ്പോർട്സ് സെന്റർ. ഈ റെഡും വൈറ്റും ആയിട്ടുള്ള കളറുള്ള ബിൽഡിംഗ് ആണ് സ്പോർട്സ് സെന്റർ ആയിട്ടുള്ളത്. നമുക്ക് ഇത് കാണാം. ബാ, കിയാനോ കോളേജ് സ്പോർട്സിന് ഭയങ്കര മുൻതൂക്കം കൊടുക്കുന്ന ഒരു കോളേജാണ്. അപ്പോൾ അതുകൊണ്ട് യു എസ് എന്നും വേറെ കൺട്രീസിൽ നിന്നൊക്കെ ഇഷ്ടംപോലെ സ്റ്റുഡൻസ് ഇവിടെ നിന്ന് പഠിക്കുന്നുണ്ട്. അപ്പോൾ സ്പോർട്സിനോടൊപ്പം തന്നെ അവർ പഠിത്തവും കണ്ടിന്യൂ ചെയ്യേണ്ടി വരും. അപ്പോൾ അതിൻ്റെ നാട്ടിൽ നിന്ന് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടോ പിള്ളേർക്ക്, എന്തെങ്കിലും പരിഗണന കിട്ടാൻ വേണ്ടി? നാട്ടിൽ നിന്ന് വരുമ്പോഴത്തേക്ക് ഇവിടെ കാനഡയിലെ കോളേജുകൾ നമ്മുടെ കയ്യിലുള്ള ഡോക്യുമെൻറ്റേഷൻസ് ഒക്കെ ഭയങ്കരമായിട്ട് വില കൽപ്പിക്കുന്ന ഒരു കോളേജാണ്. അപ്പം ഈ കോളേജ് പ്രത്യേകിച്ച് നമ്മുടെ കയ്യിൽ വീഡിയോസും നമ്മൾ നേരത്തെ കളിച്ചതിൻ്റെതായ വീഡിയോസും സർട്ടിഫിക്കറ്റ്സും ഒക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇവിടെ കിട്ടുമെങ്കിൽ, സ്പോർട്സ് കോട്ടയിൽ അല്ലെങ്കിൽ സ്പോർട്സിൻ്റെ സെലക്ഷനിൽ കിട്ടുവാണെങ്കിൽ നമുക്ക് കളിക്കുകയും ചെയ്യാം, അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് പഠിക്കുകയും ചെയ്യാം. അപ്പം അതിനകത്ത് കുറച്ച് ഫീസിൻ്റെ റിബേറ്റ് ഒക്കെ കിട്ടും നമ്മളിപ്പോൾ ഗെയിംസിൽ സെലക്ട് ആവുകയാണെങ്കിൽ. അപ്പം കോച്ചിനെ കാണണം, നമ്മൾ ആപ്ലിക്കേഷൻസ് ഒക്കെ കൊടുക്കണം. അങ്ങനെ വരുന്ന പിള്ളേർ ഇഷ്ടംപോലെ ഉണ്ട് ഇവിടെ. മലയാളീസിന് ഓൾറെഡി ഇവിടെ ഫീസിനൊക്കെ ഡിഡക്ഷൻ കിട്ടിയിട്ടുണ്ട് അല്ലേ? ഇവിടെ ഏതൊക്കെ സ്പോർട്സ് ആണ് അവർ പ്രൊമോട്ട് ചെയ്യുന്നത്? ഇവിടെ വോളിബോൾ ഉണ്ട്, ഫുട്ബോൾ ഉണ്ട്, ബാസ്കറ്റ്ബോൾ ഉണ്ട്, ക്രിക്കറ്റ് ഉണ്ട്, പിന്നെ ബാഡ്മിന്റണും ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ അത് ബോത്ത് മെയിൽ ആൻഡ് ഫീമെയിൽ രണ്ടുപേർക്കും ഗെയിംസ് ഉണ്ട്. ഇവിടുന്ന് ഉണ്ട് ടൂർണമെന്റ്, ആൽബർട്ടയിലുള്ള മറ്റ് കോളേജുകളായിട്ട് ടൂർണമെന്റ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നാട്ടിൽ നിന്ന് വരുന്നവർ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ സ്പോർട്സ് കോട്ടയിൽ, അതായത് നാട്ടിൽ സ്പോർട്സ് ഓൾറെഡി കളിക്കുന്നവരൊക്കെ ആണെങ്കിൽ അതിന്റെ വീഡിയോസും സർട്ടിഫിക്കറ്റും ഒക്കെ ആയിട്ട് വന്ന് ഇവിടുത്തെ സെലക്ഷനിൽ കിട്ടുവാണെങ്കിൽ അവർക്ക് ഫീസിലൊക്കെ ഒത്തിരി ഡിഡക്ഷൻ കിട്ടും ചുരുക്കം. ഓക്കെ, നമുക്ക് ഇതിപ്പോ ഇവര് വിന്റർ കുറേ ഉള്ളതുകൊണ്ട് ഇവർക്ക് വിന്ററിലും കളിക്കാനുള്ള നല്ല ഫെസിലിറ്റിയിൽ ഒരു നല്ലൊരു സ്പോർട്സ് സെന്റർ ഇവിടെ ഒരു ഈ ക്യാമ്പസിന് തൊട്ട് പുറത്ത് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒന്ന് കാണിച്ചിട്ട് നമുക്ക് തിരിച്ചു വരാം.
പിന്നെ വിൽസൺ ചില്ലറ കാരണം എന്നല്ല, ഞാൻ പറഞ്ഞ പോലെ ബോർഡ് മെമ്പറാണ്. എനിക്ക് തോന്നുന്നത് മലയാളീസ് സ്റ്റുഡൻസ് വന്നിട്ട് ഇങ്ങനെ ഒരു പൊസിഷനിൽ ഇരിക്കുന്നത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അപ്പോൾ അത് പുള്ളിക്കൂടെ റൂം, സ്പെഷ്യൽ ഓഫീസ്, സംഭവങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ സ്മാർട്ടാണെങ്കിൽ നമുക്ക് ഇപ്പോഴേ തന്നെ, അതായത് സ്റ്റുഡൻ്റ് ആയിരിക്കുമ്പോൾ തന്നെ സ്മാർട്ടായിട്ട് നല്ല നല്ല ഹൈ ലെവലിലേക്ക് കയറാവുന്നതുള്ളൂ. അപ്പോൾ പുള്ളിയുടെ ഇവിടെ നോട്ടീസ് ബോർഡിൽ പുള്ളിയുടെ പേരും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഓഫീസ് ഇപ്പോൾ അടച്ചിട്ടേക്കാണ് നൈറ്റ് ആയതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിൻ്റെ പുറത്തുള്ള സെറ്റപ്പ് ഞാൻ കാണിച്ചുതരാം. ഇതാണ് പുള്ളിയുടെ റൂം, സ്റ്റുഡൻ്റ് അസോസിയേഷൻ ഓഫ് കിയാനോ കോളേജ്. പുള്ളിയുടെ റൂമാണ്, അത് പുട്ടിയിട്ടേക്കാണ്. ഇവിടെ നോട്ടീസ് ബോർഡിൽ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഏ നിൽക്കുന്ന വെച്ചാൽ അതിലിത്തിരി താടി കുറവാണ്, പക്ഷെ ഇത് ഫുൾ താടി ആയത്, മുടി വളർത്തിയാണ്. ബിൽസൺ ഓൾറെഡി സെക്കൻഡ് ഇയർ കഴിഞ്ഞു, ഇപ്പോൾ വർക്ക് പെർമിറ്റിൽ ഇവിടെ ജോലി ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ ബിൽസൻ്റെ അടുത്ത് നിന്ന് തന്നെ ചോദിക്കാം നമുക്ക് ഇവിടെയുള്ള നല്ല കോഴ്സുകൾ ഏതൊക്കെയാണ്, മലയാളികൾ വരുന്നത് ഏത് കോഴ്സൊക്കെ എടുത്തിട്ടാണ്, ഏത് കോഴ്സാണ് പി ആറിന് കൂടുതൽ ഹെൽപ്പ് ചെയ്യണമെന്നൊക്കെയുള്ളത് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ? ഉറപ്പായിട്ടും. അപ്പോൾ കൂടുതലായിട്ട് ഇവിടെയുള്ള കോഴ്സുകൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഫേമസ് ആയിട്ട് ഏറ്റവും കൂടുതൽ പിള്ളേർ അപ്ലൈ ചെയ്യുന്നത് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ കോഴ്സുകളാണ്. 2 ഇയർ ഡിപ്ലോമാസ് ആണ്. അതിന് 1 ഇയർ സർട്ടിഫിക്കറ്റ് കോഴ്സസും ഉണ്ട്, ഇപ്പോൾ 1 വർഷത്തേക്ക് മാത്രം പഠിക്കാൻ ആഗ്രഹമുള്ളവർക്ക്. അപ്പം ബിസിനസ് അഡ്മിനിസ്ട്രേഷനിൽ മാനേജ്മെൻറ്റ്, ഓഫീസ് അഡ്മിൻ, അക്കൗണ്ടിങ്, അങ്ങനെ 3-4 വെറൈറ്റീസ് ഉണ്ട്, അല്ലെങ്കിൽ 3-4 ഫോക്കസ് എടുത്ത് നമുക്ക് ചെയ്യാൻ പറ്റും 1 ഇയർ അല്ലെങ്കിൽ 2 ഇയർ ഡിപ്ലോമാസ് ആയിട്ട്. പിന്നെ നേഴ്സിംഗ് കോഴ്സുകളുണ്ട്, അഡ്വാൻസ് കെയർ പാരമെഡിക്ക് 2 ഇയർ, അതുപോലെ 1 ഇയർ കോഴ്സുണ്ട്, അല്ലെങ്കിൽ 4 ഇയർ പ്രോപ്പർ BSc നേഴ്സിംഗ് എന്ന് വെച്ചാൽ RN ആയിട്ട് ചെയ്യാൻ പറ്റുന്ന കോഴ്സുകളും ഉണ്ട് ഇവിടെ. നാട്ടിൽ നിന്ന് വരുന്നവർക്ക് അത് ഉറപ്പായിട്ടും അപ്ലൈ ചെയ്യാം, പക്ഷേ IELTS അതിൻ്റെതായ സ്കോഴ്സ് വേണം. കോളേജിൻ്റെ വെബ്സൈറ്റിൽ അതിൻ്റെതായ ഡീറ്റെയിൽസ് ഉണ്ടാകും, അത് എലിജിബിൾ ആണെങ്കിൽ അപ്ലൈ ചെയ്യുക, പോരുക. ഉറപ്പായിട്ടും അവർക്ക് അപ്ലൈ ചെയ്യാം. RN പിന്നെ എഴുതി ഇവിടെ ഒരു നേഴ്സാകും, രജിസ്റ്റേർഡ് നേഴ്സാകാം. 4 വർഷം സമയം എടുക്കുമെന്നുള്ളൂ, ഇല്ലെങ്കിൽ 2 വർഷത്തെ കോഴ്സിനും വരാം. നമ്മുടെ ഇവിടെ മലയാളീസ് കുറച്ച് ചൈൽഡ് കെയറിൻ്റെ കോഴ്സ് എടുത്തിരുന്നു പറഞ്ഞല്ലോ, അതിൻ്റെ സ്കോപ്പ് എങ്ങനെയാണ്? അതിൻ്റെ ELCC എന്ന് പറയും, ഏർലി ലേണിംഗ് ചൈൽഡ് കെയർ ആണ്. അത് പഠിച്ചു കഴിയുമ്പോഴത്തേക്കും നമുക്ക് അതും 2 വർഷത്തെ കോഴ്സാണ്. പിന്നെ അതുകൂടാതെ സോഷ്യൽ വർക്കും ഉണ്ട്, പക്ഷേ ചൈൽഡ് കെയറും സോഷ്യൽ വർക്കും ഒന്നരാടം ആണ്. ഒരു വർഷം ഉണ്ടാകും, 1 വർഷം ഉണ്ടാകത്തില്ല. അപ്പോൾ അത് അതുപോലെ നോക്കി അപ്ലൈ ചെയ്യണം. പിന്നെ 2 വർഷത്തെ കോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ സ്കൂളുകളിൽ ഇഷ്ടംപോലെ ജോലികൾ കിട്ടും. അപ്പം പിള്ളേരെ നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, കൊച്ചു കൊച്ചു പിള്ളേരെ സ്കൂളിൽ പോയി നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നല്ല പേയും ഉണ്ട് സ്കൂളുകളിൽ ജോലി. PR സഹായിക്കുന്നതാണോ പ്രൊഫഷൻ? PR സഹായിക്കുന്നതാണ്, പക്ഷേ ആ ഒരു പ്രൊഫഷനിൽ ജോലി മേടിക്കുവാണെങ്കിൽ പെട്ടെന്ന് PR കിട്ടും. പിന്നെ കൂടുതലും ഇവിടെ ഹോട്ട് കോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ കോഴ്സുകളാണ് PR ഏറ്റവും എളുപ്പമായിട്ടുള്ളത്. പിള്ളേരുടെ കൺസേൺ ഉണ്ട്, അത് പഠിച്ചെടുക്കാൻ എളുപ്പമാണ്, അതോ ഉഴപ്പിയിടുന്ന കാര്യം നടക്കുമോ, അതോ നമ്മൾ കമ്മിറ്റഡ് ആയിട്ട് അസൈൻമെന്റ് ഒക്കെ ടഫാണോ, എങ്ങനെയാണ്? ഇപ്പം ടഫാണോ എന്ന് ചോദിച്ചാൽ അത്ര ടഫും അല്ല, ഒരു ആവറേജ് ആണ്. പക്ഷെ നമ്മൾ കമ്മിറ്റഡ് ആയിട്ട് പഠിക്കണം. നമ്മൾ 20 അവർ വർക്ക് ലിമിറ്റ് എന്ന് പറയുമ്പോഴത്തേക്കും ആ ഒരു ഇത് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ സുഖമായിട്ട് പാസ്സായിട്ടൊക്കെ പോകാം. ഇല്ലെങ്കിൽ നമ്മൾ കൂടുതൽ വർക്കിൽ ഫോക്കസ് ചെയ്യണം, പഠിത്തത്തിൽ ഫോക്കസ് കുറയ്ക്കുകയാണെങ്കിൽ അത് പാടാകും. അപ്പം നമ്മൾ അതിൻ്റെതായ രീതിയിൽ നമ്മൾ കമ്മിറ്റ് ആയിട്ട് പോവുകയാണെങ്കിൽ എല്ലാം ഓക്കെ ആയിരിക്കും. ബിൽസൺ ഇവിടുത്തെ ഒരു സീനിയർ മെമ്പറാണ്, അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഇവിടുത്തെ ബോർഡ് മെമ്പറാണ്, പിന്നെ സ്റ്റുഡൻറ് യൂണിയൻ്റെ അസോസിയേഷൻ്റെ അല്ലേ അസോസിയേഷൻ്റെ പ്രസിഡന്റ് കൂടിയാണ്. അപ്പോൾ പുള്ളിക്ക് ഒരു ആധികാരികമായിട്ട് ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളും കുറച്ച് കൂടുതലായിട്ട് അറിയാവുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നത് നാട്ടിൽ നിന്ന് സ്റ്റുഡൻ്റായിട്ട് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പുള്ളി അതിൻ്റെ ഗൈഡ് ലൈൻസ് തരാനായിട്ട് പുള്ളി വില്ലിംഗ് ആണ്. നമ്മൾ ഈ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ ആരെങ്കിലും കുറച്ച് ഉപകാരം ഉണ്ടാവട്ടെ എന്നുള്ളൊരു ഐഡിയയിൽ ചെയ്യുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പുള്ളി ഇവിടെ നിങ്ങളുടെ അടുത്ത് നമ്പർ തരുന്നുണ്ട്. അപ്പോൾ നാട്ടിൽ നിന്ന് ആരെങ്കിലും എൻക്വയറീസ് ഉണ്ട്, അപ്പോൾ വരുമ്പോൾ അവർക്ക് വേണ്ടി അക്കോമഡേഷൻ റെഡിയാക്കണോ, ആ കാര്യങ്ങളൊക്കെ ബിൽസൺ തന്നെ നേരിട്ട് സഹായിക്കാൻ റെഡിയായിട്ടുണ്ട്. അപ്പോൾ നമ്പർ ഒന്ന് പറഞ്ഞേക്കാം, വാട്സപ്പ് ചെയ്യണമായിരിക്കും അല്ലേ കൺവീനിയൻ്റ്? വാട്സപ്പ് ആയിരിക്കും ബെസ്റ്റ്, നമ്പറും ഇൻസ്റ്റാഗ്രാം ഐഡിയും കൊടുത്തേക്കാം. വാട്സപ്പിൽ മെസ്സേജോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് ചെയ്യുന്ന കൺവീനിയൻ്റ് ആയിരിക്കും. നല്ല മനുഷ്യനാണ്, വിശ്വസിക്കാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ആരെങ്കിലും ഒത്തിരി എൻക്വയറീസ് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ ഈ വീഡിയോ ഇത്ര ഡീറ്റെയിൽഡായിട്ട് ചെയ്യുന്നത്. കിയാനോ കോളേജ് വളരെ നല്ലൊരു ഓപ്ഷനാണ്, നമ്മുടെ ഫോർട്ട് മക്മറി ഓയിൽ ഫീൽഡിൻ്റെ ഒരു ഹബ്ബാണ് അല്ലേ?
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ പി ആർ ആയതിന് ശേഷം നിങ്ങൾക്ക് കുറേ ട്രേഡുകളിലേക്കോ നല്ല ഹൈപ്പേ 50, 60, 70 ഡോളർ പെർ മണിക്കൂർ കിട്ടുന്ന പ്രൊഫഷനിലേക്ക് ചാടാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പം നമ്പർ ഒന്ന് കൊടുത്തേക്കാവോ, അവരൊക്കെ വിളിക്കൂട്ടോ, ഫോൺ എടുക്കണോട്ടോ. നമ്പർ പറഞ്ഞോ, 587-644-5826 എന്നാണ്. +1 കൂട്ടാൻ മറക്കണ്ട തുടക്കത്തിൽ, കൺട്രി കോഡ്. ഓക്കെ, വാട്സപ്പ്, അതായത് നാട്ടിൽ നിന്ന് എക്സ്പെൻസീവ് ആണെങ്കിൽ വാട്സപ്പ് വഴി മെസ്സേജുകൾ വിളിക്കുക, മെസ്സേജുകൾ വിടുക, അതുപോലെ തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്ന പുള്ളി 100% നിങ്ങളെ സഹായിക്കാൻ റെഡി ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇപ്പം കിയാനോ കോളേജിലേക്ക് വരുന്നവർക്ക് ഏറ്റവും വലിയ കൺസേൺ എന്ന് പറഞ്ഞാൽ അവരുടെ ഫീസും സെമസ്റ്റർ സംഭവങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ ഒരു ഏകദേശം ഒരു ഐഡിയ കൊടുക്കാവോ എത്രമാത്രം എക്സ്പെൻസസ് വരും എന്നുള്ളത്? ഇവിടെ ഇപ്പം ഫീസായിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ ഒരു $7,000 അറൗണ്ട് ആണ് ഇപ്പോൾ ഒരു ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ കോഴ്സിനൊക്കെ ചിലവായിട്ട് വരുന്നത്. 2 years ഫസ്റ്റ് ഇയർ ആണ്, ഒരു ഒരു സെമസ്റ്ററിന് ഏകദേശം $7,000 ആണ്. അപ്പം ഇപ്പോൾ 2 വർഷം ആകുമ്പോഴത്തേക്കും $14,000. ബട്ട് ഇപ്പം നമ്മൾ ഒണ്ടാരിയോ ഒക്കെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും, അല്ലെങ്കിൽ അൽബർട്ടയിലുള്ള മറ്റു കോളേജുകളെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും, ഇത്രയും കൂടുതൽ ഫെസിലിറ്റീസും ഈ ചെറിയ ഫീസിൽ നമുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ അതിൻ്റെ എക്സാക്ട് ഫീസ് ഇടയ്ക്കിടയ്ക്ക് ഫീസ് അവർ മാറ്റിക്കൊണ്ടിരിക്കും, പക്ഷേ എക്സാക്ട് ഫീസ് നോക്കണമെങ്കിൽ വെബ്സൈറ്റ് നോക്കിയാൽ മതി. പിന്നെ അത് ജനറൽ ആയിട്ടുള്ള ഫീസ്, പിന്നെ അത് ഇപ്പം ഏത് കോഴ്സിനാണെങ്കിലും സെയിം ആയിരിക്കും ഏകദേശം. അപ്പോൾ 14,000 പെർ ഇയർ, സെക്കൻഡ് ഇയറും അതേപോലെ തന്നെ. സെക്കൻഡ് ഇയറും ഏകദേശം അതുപോലെയൊക്കെ തന്നെ, ഇച്ചിരി നമ്പറിൽ വ്യത്യാസമുണ്ട്. നമ്മുടെ കൂട്ടത്തിൽ കിയാനോ കോളേജിൽ 1 വർഷമായിട്ട് പഠിക്കുന്ന 3 സ്റ്റുഡൻസ് ഓൾറെഡി ഉണ്ട് ഇവിടെ. അവരെല്ലാവരും ഇപ്പോൾ ജോലി കഴിഞ്ഞിട്ട് ഇപ്പോൾ വന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവരുടെ വീട്ടിൽ പോയി ഞാൻ പിടിച്ച എല്ലാത്തിനെയും. അപ്പോൾ കുറച്ച് നല്ല ഇൻഫർമേഷൻ, അവരുടെ എക്സ്പീരിയൻസ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണത്. ഇത് ജോൺസി, ഇത് ഷാരൂഖ്, പിന്നെ അഖിൽ. അപ്പോൾ ജോൺസി ഇവിടെ വന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസും സംഭവങ്ങളൊക്കെ പുള്ളിയുടെ പറയും. അപ്പോൾ ഇനി വരുന്നവരൊക്കെ ആണെങ്കിലും നമ്മളുടെ ഇവരിൽ നിന്നുള്ള എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ജെന്യൂൻ ആയിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വരാനുള്ള ഒരു വരിക. അപ്പൊ എന്താ ജോൺസിക്ക് പറയാനുള്ളത്? ഇത് ഇവിടെ വന്നിട്ട് എനിക്ക് പറയാനുള്ള ഒരു ഫീലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, തണുപ്പ് ഒരു തരത്തിലൊരു എക്സ്ട്രീമായിട്ട് തോന്നിയിട്ടുണ്ട്. ഞാൻ എക്സ്പെക്ട് ചെയ്തതിനേക്കാട്ടും ഒരു കുഴപ്പമില്ല. നമ്മൾ നമുക്ക് വേണ്ട ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിട്ട് നിന്ന് കഴിഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ സർവൈവ് ചെയ്യാൻ പറ്റും എന്നാണ് എന്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് പറയാനുള്ളത്. ഞാനും തണുപ്പ് -40s, -45s ഒക്കെ പോയിട്ടുള്ളതാണ്. ജോലി സ്ഥലങ്ങളിലും അല്ലെങ്കിൽ ഇപ്പം നടക്കാനും ബസ്, ഞങ്ങൾക്ക് കാർ എടുക്കാനുള്ള ഇപ്പോഴത്തെ സാമ്പത്തികം ഇല്ലാത്തത് കൊണ്ടും ഞങ്ങൾ ബസ്സിലാണ് ട്രാവൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാവരും ബസ് കയറിക്കാണ് പോകുന്നത്. അപ്പൊ സമ്മർ ആയാലും വിന്റർ ആയാലും എല്ലാം സെയിം തന്നെയാണ്. അതെ, തീർച്ചയായിട്ടും. അതായത് കുറച്ച് നല്ല വിൽ പവറും കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യാനൊക്കെ ഒരു മെന്റാലിറ്റി ഉണ്ടെങ്കിൽ സക്സസ് ആയിട്ട് പോകാം. തീർച്ചയായിട്ടും. ഇവരെനിക്ക് തോന്നുന്നത് 10-12 മണിക്കൂറും ജോലി ചെയ്തിട്ട് ഇപ്പൊ വന്നതാണ്. കാരണം 4 മാസത്തെ അവധി സമയമാണ് ഇപ്പോ. അപ്പൊ അതുകൊണ്ട് മാക്സിമം അവേഴ്സ് ജോലി ചെയ്താലാണ് അടുത്ത വർഷത്തെ ഫീസ് അടയ്ക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് എല്ലാവരും വന്നു കഴിഞ്ഞാൽ ഉഴപ്പില് നടക്കൂല്ല. വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കാതെ അടുത്ത വർഷത്തെ ഫീസ് അടക്കണമെന്നുണ്ടെങ്കിൽ 10-12 കഴിഞ്ഞ് 16 മണിക്കൂർ വരെ നൈറ്റും ഡേയും ചെയ്താലേ പറ്റുള്ളൂന്നാണ് എന്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ ഇപ്പൊ മനസ്സിലാക്കിയിരിക്കുന്നത്. ഞാൻ ഇപ്പൊ അങ്ങനെ തന്നെയാണ് പൊക്കോണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പൊ പറയുകയാണെങ്കിൽ കുറച്ച് കഷ്ടപ്പാടാണ്. ഇങ്ങോട്ട് വരുമ്പം സുഖം എന്നുള്ള ഒരു രീതിയിൽ നിന്ന് മാറി ഏറ്റവും കൂടുതൽ കഷ്ടപ്പാട് എന്നുള്ള ഒരു രീതിയിൽ, അതിപ്പോ തണുപ്പാണെങ്കിലും ഇപ്പൊ പറഞ്ഞ വെയിലാണെങ്കിലും എന്താണെങ്കിലും നമ്മൾ അനുഭവിച്ച് തന്നെ മുന്നോട്ട് പോകുക എന്നുള്ളത് മാത്രമാണ് ഫോർട്ടിൽ. പ്രത്യേകിച്ച് ഫോർട്ടിലെ കാര്യം പറയുകയാണെങ്കിൽ എക്സ്ട്രീം ക്ലൈമറ്റ് ആയിരിക്കും. നമുക്ക് പ്രെഡിക്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ക്ലൈമറ്റ് ആയിരിക്കും. രാവിലെ വരുമ്പം വേറൊരു ക്ലൈമറ്റ്, നമ്മളിപ്പം അതനുസരിച്ചായിരിക്കും രാവിലെ ഇട്ടുകൊണ്ട് പോകുന്നത്. പക്ഷേ രാത്രി വരുമ്പം എക്സ്ട്രീം ക്ലൈമറ്റ് ആയിരിക്കും. അപ്പം നമ്മൾ തിരിച്ചു വരുമ്പോൾ ആ ഒരു ക്ലോത്ത് കൊണ്ട് നമുക്ക് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. അതുകൊണ്ട് ഇവിടെ ഫോർട്ടിലെ ഒരു കാര്യം നമുക്ക് പ്രെഡിക്ട് ചെയ്യാൻ പറ്റില്ല. ഞാൻ ഞങ്ങൾ വന്നിട്ടിപ്പോൾ ഒരു 8 മാസം അടുപ്പിച്ച് ആവാറായിട്ടുണ്ട്. അതിൽ നിന്നും ഒരു എക്സ്പീരിയൻസ് എന്നാണ് പറയുന്നത്. വർഷങ്ങളായിട്ട് നിന്ന് ജീവൻചേട്ടനോട് ഉണ്ട്. അതായത് നിങ്ങളുടെ ഈ കഷ്ടപ്പാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പി ആർ ആവുന്നവരേ ഉള്ളൂ. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നല്ലൊരു സ്ഥലത്ത് തന്നെയാണ് നിങ്ങൾ എത്തിപ്പെട്ടേക്കുന്നത്. തീർച്ചയായിട്ടും. കോളേജ് കുഴപ്പമില്ല. കോളേജ് അത്യാവശ്യം. ഞങ്ങൾ കോളേജ് ക്ലാസ്സിൽ, ഞങ്ങൾ ഓൺലൈൻ ക്ലാസ് ആയിരുന്നു കൊറോണയുടെ സമയത്ത്. ഇങ്ങോട്ട് കഴിഞ്ഞ് എന്റെ അഭിപ്രായം വന്നെങ്കിൽ തന്നെയും ഞങ്ങൾ ഓൺലൈൻ എക്സാം, ഐ മീൻ ഓൺലൈൻ ക്ലാസ് ആയിരുന്നു എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കോളേജ് മോറോവർ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കോളേജ് സപ്പോർട്ടീവ് ആണ്. കോളേജിന്റെ കാര്യങ്ങളൊക്കെ എല്ലാം നമുക്ക് ബാക്കിയുള്ള പ്രൊവിൻസിനെക്കാട്ടിലും കുറച്ചുകൂടെ ഫീസ് കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് കൂടുതൽ അറിയില്ല. എന്നാൽ പോലും കോഴ്സ് ഞാൻ ബിസിനസ് ആയിരുന്നു ഫസ്റ്റ് എടുത്തിരുന്നത്. പിന്നെ ഞാനത് ഞങ്ങൾ ചേഞ്ച് ചെയ്ത് മാറി. ഞാനും ഷാറൂഖും വന്ന് ഞങ്ങൾ പേരുണ്ടായിരുന്നു.
അത് കുറച്ച് ടഫായിട്ട് തോന്നി എനിക്ക് ഞങ്ങൾക്ക് തോന്നി പേഴ്സണലി തോന്നി. അതായത് മാക്സിമം അക്കൗണ്ടിങ് സയൻസ് അക്കൗണ്ടിങ് മീൻ ബിസിനസ് പഠിക്കുന്ന ഒരു വ്യക്തിയാണ് ഇരിക്കുന്നത് അഖിൽ. അവൻ നാട്ടിൽ നിന്ന് വന്നതാണ്. അപ്പം അഖിൽ ഫസ്റ്റ് സെമസ്റ്റർ കഴിഞ്ഞു. അപ്പൊ ഞങ്ങൾക്ക് ഫസ്റ്റ് സെമസ്റ്റർ തന്നെ കയറിയപ്പോ തന്നെ ഞങ്ങൾക്ക് അക്കൗണ്ടിങ് ഒക്കെ കുറച്ചുകൂടെ ടഫ് ആയത് തോന്നിയത് കൊണ്ട് ഞങ്ങൾ ഇ എൽ സി സി എന്ന് പറഞ്ഞൊരു കോഴ്സ്, അത് ഏർലി ലേണിംഗ് ചൈൽഡ് കെയർ എന്ന് പറയും. അത് നമ്മളെ ചൈൽഡ് കെയർ സെന്ററേഴ്സിൽ പോയി പിള്ളേരെ ഐ മീൻ കൊച്ചു കുട്ടികളെ നോക്കുന്ന പരിപാടിയും കാര്യങ്ങളൊക്കെയാണ്. ഒരു എഡ്യൂക്കേറ്റർ ലെവലിലാണ് അത് നമുക്ക് കിട്ടുന്നത്. അതിന് സ്കോപ്പ് ഉണ്ട്, സ്കോപ്പ് ഉണ്ട്. ഏകദേശം പി ആറിന് തീർച്ചയായിട്ടും ഹെൽപ്പ് ചെയ്യും. അവിടെ സെയിം സ്ട്രീമാണ്, ആൽബർട്ട സ്ട്രീമിലായതുകൊണ്ട് ഗവൺമെന്റ് സപ്പോർട്ടീവ് ആയിട്ടുള്ള ഇതാണ്. ഗവൺമെന്റിന്റെ സർട്ടിഫിക്കറ്റ്സ് ആണ് നമുക്ക് അവിടുന്ന് കിട്ടുന്നത്. അപ്പോ ഈ നാട്ടിൽ നിന്ന് ഇപ്പോ ഒരു രണ്ടു മൂന്ന് സ്റ്റുഡൻസ് ചോദിക്കുകയാണ് ഞങ്ങൾ ഏത് കോഴ്സ് എടുത്താ വരണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സജസ്റ്റ് ചെയ്യുന്ന കോഴ്സുകൾ എന്തെങ്കിലും ഉണ്ടോ? അതെ, ബിസിനസ് ആണ് എല്ലാവർക്കും എളുപ്പമായിട്ടുള്ള കോഴ്സ്. ഞങ്ങൾ മാറാൻ കാരണം ഞങ്ങൾക്ക് പ്രീവിയസ് സ്റ്റഡീസ് ഉണ്ടായിരുന്നില്ല. ബാക്ക്ഗ്രൗണ്ട് അഖില് ഇപ്പൊ ഒരു സെം കഴിഞ്ഞു ഒരു സെമസ്റ്റർ ഓൺലൈൻ ആയതുകൊണ്ട് അങ്ങ് പോയി കിട്ടി. ഇപ്പം സീനിയേഴ്സ് ഒക്കെ പറയുന്നത് കുറച്ച് കട്ടിയാണ്, ഞാൻ അക്കൗണ്ടിങ് എടുത്തിരിക്കുന്നത്. അപ്പൊ അക്കൗണ്ടിങ് കുറച്ച് കട്ടിയായിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇപ്പൊ എടുത്തിട്ട് ഫസ്റ്റ് സെമസ്റ്റർ ആയതുകൊണ്ട് കുറച്ച് ബേസിക് കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പോയി. ബാക്ക്ഗ്രൗണ്ട് ബി കോം ഫസ്റ്റ് ഇയർ ഫസ്റ്റ് ഇത് കഴിഞ്ഞാണ്, കഴിഞ്ഞിട്ട് വന്നതാണ്. അതുകൊണ്ട് എനിക്ക് വലിയ ഫസ്റ്റ് സെമസ്റ്റർ അങ്ങനെ അങ്ങ് പോയി. ഞാറത്തിൽ അടുത്ത് വരുന്നത് എങ്ങനെയാണ് കാണാനുള്ള ഒരു വേണ്ടി നിൽക്കുകയാണ്. വലിയ കുഴപ്പമില്ല, എന്തായാലും പഠിക്കാൻ നമ്മള് അസൈൻമെന്റ്സ് ആണ് ഇവിടെ മെയിൻ ആയിട്ടുള്ള സംഭവം. അപ്പം ആ ഒരു രീതിയിൽ അങ്ങ് പോയാൽ വലിയ കുഴപ്പമൊന്നുമില്ല, ഉഴപ്പാണ്ട് അങ്ങ് പോയാൽ മതി. നമ്മള് അക്കൗണ്ട്സ് ബിസിനസ് എടുത്താലും നല്ല സ്കോപ്പ് ഉള്ളതാണ്. എല്ലാ ഈ സബ്ജക്റ്റിലും അല്ലെങ്കിൽ എല്ലാ കോഴ്സിലും സ്ട്രിക്ട് ആയിട്ടുള്ള സിലബസ് അവര് കീപ്പ് ചെയ്യുന്നുണ്ട്. കോളേജ് കുറച്ച് സ്ട്രിക്ട് ആണ്, പഠിക്കണം. മറ്റുള്ള മറ്റേ ടൊറന്റോ ആ ഭാഗത്തേക്കുള്ള കോളേജുകളിൽ യാത്ര കുറച്ച് ഈസി ആയിരിക്കും. കുറച്ച് സിലബസ് ഒക്കെ അവര് കുറച്ചധികം സിലബസ് അപ്ഡേറ്റ് ചെയ്യും. സിലബസ് ടഫ് കുറച്ച് കുറച്ച് ടൈറ്റ് ആണ്. സ്റ്റഡീസ് തൊട്ട് കുഴപ്പം പാടില്ല, സ്റ്റഡീസ് ഒരു ലെവലിൽ കൊണ്ടുപോകണം. ജോലി മറ്റവർക്കാണെങ്കിൽ കൂടിയും സ്റ്റഡീസ് ഒരു ലെവലിൽ കൊണ്ടുപോകണമെങ്കിൽ കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് രണ്ട് കോഴ്സുകൾ എന്ന് പറഞ്ഞ ഒന്ന് ബിസിനസ്, പിന്നെ മറ്റത് നിങ്ങൾ പിടിച്ചിരിക്കുന്ന ഏർലി ലേണിംഗ് ചൈൽഡ് കെയർ എന്ന് പറയും. ഏർലി ലേണിംഗ് ചൈൽഡ് കെയർ, അത് ഇന്റർനാഷണൽ സ്റ്റുഡൻസിന് ഏർലി ലേണിംഗ് ചൈൽഡ് കെയർ ഉണ്ട്, ഇ എ ഉണ്ട്, ഇഷ്ടമായ കോഴ്സ് ഉണ്ട്. പക്ഷേ ഞങ്ങൾക്ക് കൂടുതൽ അറിയണ കോഴ്സുകൾ രണ്ട് കോഴ്സുകളാണ്. അപ്പം നാട്ടിൽ നിന്ന് കൂടുതൽ വരുന്നത് ബിസിനസ് ആയിരിക്കും. ഇവിടെ വന്നതിന് ശേഷമാണ് ഞങ്ങൾ ഇത് അറിഞ്ഞത്. പല കോഴ്സുകളുണ്ട്, ഡിപെൻഡ്സ് ഓൺ അവരെ സ്റ്റഡീസിനും അവർക്ക് പറ്റുന്ന താല്പര്യം അനുസരിച്ചിട്ടാണ്. ഈ കോഴ്സിന് കുറച്ച് താല്പര്യം ഉണ്ടെങ്കിൽ ആ കുറച്ചുകൂടി ബെനിഫിറ്റ് ഉണ്ട്. ഇവിടെ കിയാനോ കോളേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്പോർട്സിന് ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്ന സംഭവമല്ലേ. നിങ്ങൾ ഏതെങ്കിലും സ്പോർട്സ് കോട്ടയിൽ കയറാൻ താല്പര്യമുണ്ടോ? അതോ പ്ലാൻ ചെയ്തിരുന്നു, പിന്നെ സ്പോർട്സിൽ കയറി കഴിഞ്ഞാൽ എന്താ മെച്ചമുള്ളത്? ഫീസ് പകുതിയാവും. ആണല്ലേ, ഫീസ് പകുതിയാവും. അത് തന്നെ സ്കോളർഷിപ്പ് കിട്ടുകയാണെങ്കിൽ അത്യാവശ്യം ടീമിലൊക്കെ ഉണ്ടെങ്കിൽ, ടീമിൽ അത്യാവശ്യം ഫേമസ് മീൻസ് സ്പോർട്സിന് അത്യാവശ്യം ഫേമസ് ആയ കോളേജാണ്. മറ്റുള്ള പ്രൊവിൻസിൽ നിന്നും പുതുതായിട്ട് വരുന്ന നമ്മുടെ സ്റ്റുഡൻസിനോട് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടോ? എന്തെങ്കിലും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ അബദ്ധങ്ങളോ അവർക്ക് വരാതിരിക്കാൻ വേണ്ടി ഞങ്ങൾ ഈ കോളേജ് ചൂസ് ചെയ്യാൻ കാരണം ഇതുപോലെ തന്നെ കൺസൾട്ടൻസി ഇതുപോലെ തന്നെ റെഫർ ചെയ്താണ്. അപ്പോ ഇഷ്ടമായിരുന്നു. പക്ഷെ ഞാനൊരു കാര്യം പറയാം, കിയാനോ കോളേജ് ഫോർട്ട് മക്കയിലെ ഒരേ ഒരു കോളേജാണ്, വളരെ നല്ല ഓപ്പർച്യൂണിറ്റി ഉള്ള ഒരു കോളേജ് കൂടിയാണ്. അപ്പൊ അത് ഫീൽ ചെയ്യുന്നുണ്ടോ? അതെ, സിലബസ് നല്ല ക്വാളിറ്റി ഉള്ള. അതിനകത്ത് മെയിൻ ആയിട്ടൊരു കാര്യം പറയാനെന്നുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ബാക്കിലുള്ള പഠിത്തവും കാര്യങ്ങളും ഒക്കെ വെച്ച് നോക്കുവാണെന്നുണ്ടെങ്കിൽ, നമ്മളുടെ എത്ര ഇയേഴ്സ് ബാക്ക് ഉണ്ട് അങ്ങനെ വെച്ച് നോക്കുവാണെന്നുണ്ടെങ്കിൽ, കിയാനോ കോളേജ് എത്ര വലിയ രീതിയിൽ വലിയ നോക്കാതെ തന്നെ നമുക്ക് തരാൻ ചാൻസ് കൂടുതലുള്ളതാണ്. പ്രീവിയസ് സ്റ്റഡീസ് എനിക്ക് തോന്നിയതാണ് അഡ്മിഷൻ കുറച്ച് ഈസി ആയിരുന്നു. അവര് കൺസൾട്ടൻസി ആദ്യം പറഞ്ഞത് കുറച്ച് ടഫ് ആയിരിക്കും, കുറച്ച് ടൈം എടുത്തിട്ടേ കിട്ടുള്ളൂ എന്ന് പറഞ്ഞു. അഡ്മിഷൻ അവര്
ഞങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്തൊട്ടിട്ട് കുറച്ച് ഫാസ്റ്റ് ആയിരുന്നു. എനിക്ക് വന്നത് ഇവിടെ ഒത്തിരി ആൾക്കാർ മലയാളികള് സ്റ്റുഡന്റ് ആയിട്ട് അധികം വന്നിട്ടില്ല. നാല് വർഷമൊക്കെ ആയിട്ടാണ് സ്റ്റുഡൻസ് വന്നോണ്ടിരിക്കുന്നത്. എല്ലാ സീസണിലും വന്നു തുടങ്ങുന്നത് ഇപ്പൊ വരുവാണെന്നുണ്ടെങ്കിൽ തന്നെയും ഒന്ന് രണ്ട് പേരൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പോഴത്തെ പാർട്ട് ടൈം ജോലിയും സിലബസും ബാക്കിയത്തെ അറ്റ്മോസ്ഫിയർ ഒക്കെ വെച്ചിട്ട് കിയാനോ കോളേജ് സെലക്ട് ചെയ്തത് ഓക്കെ ആണോ? നിങ്ങൾ ഹാപ്പി ആണോ? തീർച്ചയായും പഠിക്കാനുണ്ട് അത്യാവശ്യം. ജോലി ഒരു സൈഡായിട്ട് പറ്റുള്ളൂ, പഠിക്കല് കുറച്ച് നമ്മൾ കാര്യമായിട്ട് കാണും. പിന്നെ ജോലിയും ജോലി മെയിൻ ആക്കി കഴിഞ്ഞാൽ പഠിത്തത്തിൽ കുറച്ച് പ്രശ്നം വരും. ജോലി മെയിൻ ആയി കഴിഞ്ഞാൽ പിന്നെ പഠിക്കാൻ പറ്റില്ലല്ലോ. അപ്പോ വളരെ ഉപകാരങ്ങള്, വളരെ നന്ദി. നമ്മുടെ കൂടെയുള്ള വേറൊരു സ്റ്റുഡന്റ് ആണ്, ഏകദേശം ഒന്നര വർഷമായി ഇവിടെ കിയാനോ കോളേജിൽ ഫോർട്ട് മക്കയിലേക്ക് വന്നിട്ട്. എനിക്ക് തോന്നുന്നത് കുറച്ച് ഗൈഡൻസ് ഒക്കെ ബാക്കിയുള്ള ഫ്രണ്ട്സിനൊക്കെ കൊടുക്കാൻ പറ്റിയെന്നുള്ളേ അവര് ചോദിച്ചപ്പോഴൊക്കെ. എന്താണ് എക്സ്പീരിയൻസ് എന്ന് പറയാമോ? എക്സ്പീരിയൻസ് എന്ന് പറയുവാണെങ്കിൽ അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് തന്നെയാണ് എനിക്ക്. ഇവിടെ ഞാൻ ആദ്യം വന്നപ്പോ ഒറ്റയ്ക്കായിരുന്നു. ഒറ്റയ്ക്കപ്പം ഒരുപാട് കഷ്ടപ്പെട്ടു. ഞാൻ വന്ന സമയം ഡിസംബർ സമയമാണ്, 2020 ഡിസംബറിലാണ് ഞാൻ വരുന്നത്. ഡിസംബർ കഴിഞ്ഞ് പിന്നെ 14 ദിവസത്തെ ക്വാറന്റൈനും കാര്യങ്ങളൊക്കെ കുറച്ച് പാടായിരുന്നു. പിന്നെ ഒരു എനിക്ക് പറയാനുള്ളത് പറ്റണ കുറച്ച് എടുക്കാവുള്ളു. കാര്യം ഇവിടെ ഏകദേശം നമ്മൾ തോറ്റു കഴിഞ്ഞാല് നമുക്ക് വലിയ പാടാണ്. പിന്നെ ബാധിക്കുമോ? ഉറപ്പായിട്ടും നമ്മളെ പല കാര്യങ്ങളിലും ബാധിക്കും. കാര്യം എനിക്ക് അനുഭവമുള്ള സുഹൃത്തുക്കളുണ്ട്, അവർക്ക് അപ്പം അവര് കുറച്ച് കഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ കുഴപ്പമില്ല, അവരെ അവരുടെ വഴികൾ കണ്ടെത്തും. അപ്പം എനിക്ക് തോന്നുന്നു നമ്മൾ പാസ്സായില്ലെങ്കിൽ പിന്നെ അത് വീണ്ടും എഴുതിയെടുക്കാനുള്ള സമയം നമുക്ക് കിട്ടും. അങ്ങനെയാണ്, സമയം എഴുതിയെടുക്കുക മാത്രമല്ല, നമ്മളത്ര സമയവും പോകണം, പൈസയും വെറുതെ പോവാണ്. അപ്പൊ ഒരു സെമസ്റ്റർ നമ്മൾ ഫെയിൽ ആയി കഴിഞ്ഞാൽ ആ സെമസ്റ്ററിന്റെ ഫുൾ എമൗണ്ട് വീണ്ടും അടക്കണോ? അങ്ങനല്ല, ഇപ്പൊ ഒരു സെമസ്റ്ററില് ഫെയിലാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സെമസ്റ്ററിൽ മൊത്തം നമ്മള് അറ്റൻഡ് ചെയ്യാതിരുന്നാൽ മാത്രമേ നമ്മള് സെമസ്റ്റർ ഫെയിൽ ആകത്തുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ഒരു സെമസ്റ്റർ ഒരു സബ്ജക്ട് ഒക്കെ പോയാൽ നമുക്ക് പിന്നെ അത് എഴുതിയെടുക്കാവുന്നതൊക്കെ ഉള്ളു. എഴുതിയെടുക്കാം, അത് പിന്നെ അറ്റൻഡ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. അതൊന്നുകൂടെ ഇരുന്ന് പഠിക്കണം. അത് ചിലപ്പം നമ്മുടെ അടുത്ത സെമസ്റ്റർ ഓപ്പൺ ആവണമെന്നില്ല, ചിലപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ള സെമസ്റ്ററിൽ ആ ഒരു വർഷം കഴിഞ്ഞിട്ട്. അങ്ങനെ അതെല്ലാം കോഴ്സിനെ ബന്ധപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ. എന്തോലെ എൻ്റെ ഞാൻ ബിസിനസ്സിലും പഠിച്ചിട്ടുണ്ട്, എളിയിലാണെങ്കിലും പഠിച്ചിട്ടുണ്ട്. ബിസിനസ്സിൽ ഓരോ കോഴ്സ് സോറി കഴിയുമ്പോഴും ഓരോ കോഴ്സ് കഴിയുമ്പോൾ നമുക്ക് അടുത്ത സെമസ്റ്ററിൽ എടുക്കാനൊരു അവസരമുണ്ട്. പക്ഷെ ഏളി ലേണിംഗിൽ അങ്ങനല്ല, ഏളി ലേണിംഗ് ഒരൊറ്റ ഓപ്പണിംഗ് മാത്രം, ഒരൊറ്റ ഇൻടേക്കേ ഉള്ളൂ. അപ്പം അതിനുള്ള പാടുണ്ട്, കാര്യം അത് പിന്നെ വേറൊരു ഇത് കഴിഞ്ഞിട്ട് എടുക്കാൻ പറ്റും. എല്ലാ സെമസ്റ്ററും നമ്മൾ പാസ്സായി പാസ്, നമ്മൾ ഒരുപാട് കിടന്ന് എന്താണ് പറയുന്നത്, നമ്മൾ ഒരുപാട് കിടന്ന് എഫേർട്ട് ഇട്ട് പഠിക്കേണ്ട, പക്ഷെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അസൈൻമെന്റ് കറക്റ്റ് ആയിട്ട് ചെയ്ത്, എക്സാം ഉണ്ടായി, എക്സാം നന്നായിട്ട് പഠിക്കുക. രണ്ടു വർഷം അത്യാവശ്യം നല്ല കഷ്ടപ്പാട് തന്നെ ആയിരിക്കും, ഒരിക്കലും പറയണില്ല കഷ്ടപ്പാടല്ലെന്ന്. ചുരുക്കം പറഞ്ഞാൽ ഹാപ്പിയാണോ ഈ കോളേജ് സെലക്ട് ചെയ്തതിലും ഈ ഫോർട്ട് മക്മറിയിലേക്ക് വന്നതിലും? അതൊക്കെ ഒരു വെച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ അധികം നമ്മള് ജീവിക്കുന്ന ഈ സാഹചര്യങ്ങളുമായിട്ടും അന്തരീക്ഷമായിട്ടും നമ്മള് പതിയെ പൊരുത്തപ്പെടുന്നു. അപ്പോ എല്ലാവിധ ആശംസകളും നേരാണ്. ഇതൊക്കെയാണ് കിയാനോ കോളേജിന്റെ വിശേഷങ്ങള്. ഫോർട്ട് മക്മറിയിൽ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓയിൽ സയൻസിന്റെ കേന്ദ്രമായതുകൊണ്ട് എല്ലാവർക്കും വളരെ നല്ല ഓപ്പർച്യൂണിറ്റികൾ ഒരു പ്രദാനം ചെയ്യുന്ന ഒരു സ്ഥലമാണ്. ട്രേഡ് വൈസ് ആണ് ഏറ്റവും കൂടുതൽ പേ ആണെങ്കിൽ സാധാരണ കമ്പാരിറ്റീവിൽ ബാക്കിയെല്ലാ സിറ്റീനേക്കാളും നല്ല ഹൈ പേ കിട്ടുന്ന ഒരു സ്ഥലം കൂടിയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും അവിടുത്തെ സാധ്യതകളും അവിടെ ട്രേഡിൽ എങ്ങനെ എത്തിച്ചേരാം എന്നുള്ളതിനെ പറ്റിയുള്ള വീഡിയോകൾ അടുത്ത ദിവസങ്ങളിലേക്ക് വരുന്നുണ്ട്. എല്ലാവരും കാണുക. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള ഇൻഫോർമേറ്റീവായുള്ള വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു അടുത്ത ഒരു നല്ലൊരു വീഡിയോ എത്തുന്നതുവരെ ഗുഡ് ബൈ.